അപ്പോൾ ടേസ്റ്റി ട്രാവൽ കാനഡയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ കാണിക്കുന്നത് നമ്മുടെ കാനഡയിലെ യാത്രാമാർഗ്ഗങ്ങളെ പറ്റിയാണ്. അത് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ യാത്രാമാർഗ്ഗങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. ഇവിടുത്തെ ട്രെയിനും അല്ലെങ്കിൽ ഇവിടുത്തെ ബസ്സും അല്ലെങ്കിൽ അതിൻ്റെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന മാർഗ്ഗങ്ങളും ടാക്സിയും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. പിന്നെ വേറൊരു പ്രത്യേക കാര്യം, നമുക്ക് ഓട്ടോ ഇല്ല ഇവിടെ. അപ്പം എന്തൊക്കെയാണ് അങ്ങനെ ഇവിടുത്തെ യാത്രാമാർഗ്ഗങ്ങൾ, എങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് കാണാം. നാട്ടിലെ അപേക്ഷിച്ച് പെട്രോളിന് നല്ല വിലക്കുറവുണ്ട് ഇവിടെ. $1.07 ഇന്നത്തെ വില. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം, പെട്രോള് നമുക്ക് ആരും അടിച്ചു തരത്തില്ല, നമ്മൾ തന്നെ കാറിൽ നിന്ന് ഇറങ്ങി അടിച്ചിട്ട് പോകണം. പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് സാധാരണക്കാർക്ക് നാട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് ഒട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ ഓട്ടോ ഉണ്ട്. ഇവിടെ ഓട്ടോ ചാട്ടന്മാർ ഓട്ടോയും ഇല്ല, നമുക്ക് ബസ്സോ അല്ലെങ്കിൽ ടാക്സിയോ എടുക്കേ മാർഗ്ഗമുള്ളൂ. പബ്ലിക്ക് പോകുകയാണെങ്കിൽ, സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ വേറെ കാര്യമാണ്. അപ്പോൾ സാധാരണക്കാർ നമ്മുടെ നാട്ടിൽ ബസ്സാണ് പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സാധാരണക്കാരനില്ല, ചാർജൊക്കെ നല്ല ചാർജുണ്ട്. അതായത് ഒരു $3 നമ്മൾ ഒരു 2 മണിക്കൂർത്തേന് ബസ്സിൽ ചാർജ്, അല്ലാതെ മിനിമം ചാർജ് എന്നുള്ള ഒരു കാര്യമില്ല. ഇപ്പോൾ ഒരു സ്റ്റോപ്പിൽ നിന്ന് അടുത്ത സ്റ്റോപ്പിലോട്ട് പോകണമെങ്കിൽ തന്നെ ഈ $3 കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് 2 മണിക്കൂർ ഈ $3 കൊടുത്താൽ, വേറൊരു ബസ്സിൽ കയറി ഇറങ്ങി പോവുകയാണെങ്കിലും 2 മണിക്കൂറിനുള്ളിലാണെങ്കിൽ ഈ $3 കൊടുത്താൽ മതി. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ കണ്ടക്ടർ ഇല്ല. ബസ്സിലാണെങ്കിൽ തന്നെ നമ്മൾ ഒരു കാർഡാണ് യൂസ് ചെയ്യുന്നത്, പ്രസ്റ്റോ കാർഡ് എന്ന് പറഞ്ഞൊരു കാർഡാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അത് നമ്മൾ ചാർജ് ചെയ്തിട്ട് അത് ടാപ്പ് ചെയ്യുമ്പം അതിനുള്ള പൈസ എടുക്കും. അതായത് മിനിമം $3 2 മണിക്കൂർത്തേക്ക് യാത്രയ്ക്ക് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കുകയും ചെയ്യാം, പക്ഷേ നമ്മൾ പൈസ കൊടുത്ത് ഡ്രൈവറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെയുള്ളത് സബ്വേയാണ്. സബ്വേ എന്ന് പറഞ്ഞാൽ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഉള്ള ട്രെയിനുകൾ, അതിനും ഈ പറയുന്ന സെയിം ചാർജാണ്, ബസ്സിൻ്റെ ചാർജ് തന്നെയാണ്, $3 ഫോർ 2 hours. അതുപോലെ ബസ്സിൽ കയറിയിട്ട് നമുക്ക് സബ്വേ കയറി ഈ 2 hours ബസ്സിലും സബ്വേയിലും മാറി മാറി കയറിയാലും ഇത്രയും പൈസയേ ആവുന്നുള്ളൂ. വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ട്രെയിനാണ്, ഓരോ 1 മിനിറ്റിനും ഈ ട്രെയിൻ അവൈലബിളാണ്. ഇതിനും നമ്മൾ പറയുന്ന പോലെ ബസ്സിൽ ഉള്ള പോലെ തന്നെ $3 പെർ 2 hours ചാർജ്. ഇത് വളരെ സൗകര്യം ഉള്ള ഒരു കാര്യം. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ടൗൺ ലിമിറ്റിൽ, ടൊറൻ്റോ ടൗൺ ലിമിറ്റിലൊക്കെ ഉള്ളൂ കൂടുതലായിട്ടും ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഇനി മറ്റൊരു യാത്രാമാർഗ്ഗമാണ് ഗോട്രെയിൻ. ഗോട്രെയിൻ എന്ന് പറഞ്ഞാൽ സബ്വേ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇച്ചിരി ദൂരെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഉള്ള ആൾക്കാർക്ക് ടൊറന്റോയിലോട്ടും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഓഫീസിലൊക്കെ പോകാൻ വേണ്ടി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നതാണ് ഗോട്രെയിൻ. ഇത് ഇച്ചിരി ആഡംബരം ഉള്ള, നമ്മൾ ശരിക്കും ഒരു ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറിയ പോലെ ഒരു ഫീലിംഗ് ആണ് അതിൻ്റെ അകത്ത് കയറുന്നത്. അത് ഡബിൾ ഡെക്കറുമാണ്, കുറച്ച് മേളിലുള്ള ഭാഗത്ത് സൈലൻറ് സോണാണ്, ആൾക്കാർ വളരെ സൈലൻ്റായിട്ട് ഇരിക്കണം എന്നൊക്കെ നിർബന്ധമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ചാർജ് ഇച്ചിരി കൂടുതലാണ്. ഈ കാണുന്നതാണ് സ്ട്രീറ്റ് കാർ. ശരിക്കും പറഞ്ഞാൽ റോഡിൽ കൂടെ തന്നെയുള്ള ഒരു റെയിൽ പാളത്തിൽ കൂടെയാണ് ഇത് പോകുന്നത്. ശരിക്കും വലിയൊരു ബസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാണ് പോകുന്നത്. അതുപോലെ തന്നെ വളരെ പതുക്കെയുമാണ് പോകുന്നത്. നഗരത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ ഭയങ്കര രസമാണ് സ്ട്രീറ്റ് കാറിൽ. സ്ട്രീറ്റ് കാർ മറ്റ് വാഹനങ്ങളുടെ കൂടെ തന്നെയാണ് പോകുന്നത്. സ്ട്രീറ്റ് കാർ അതിന്റെ റെയിലിൽ കൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്ട്രീറ്റ് കാർ നിർത്തുമ്പോൾ, ആളെ കയറ്റാനും ഇറക്കാനും ഒക്കെ നിർത്തുമ്പോൾ മറ്റു വാഹനങ്ങൾ നിർത്തണം, ബാക്കിൽ വരുന്ന വാഹനങ്ങൾ നിർത്തണം. അങ്ങനെയാണ് അതിന്റെ ഒരു സെറ്റപ്പ്. സ്ട്രീറ്റ് കാറിന്റെയും ഫെയർ TTC ബസ് പോലെ തന്നെയാണ്. $3 per 2 hours ആണ്. അതുപോലെ തന്നെ ടിക്കറ്റ് എടുക്കുന്നത് ഈ മെഷീനിൽ നമ്മൾ കാർഡ് ടാപ്പ് ചെയ്തിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. പിന്നെയുള്ളത് ഊബർ ടാക്സി ഒക്കെയാണ്. നാട്ടിലെ പോലെ തന്നെ കമ്പാരിറ്റീവ്ലി ചാർജൊക്കെ നല്ല കൂടുതലായിരിക്കും. യൂബറിന് ടാക്സിയേക്കാളും ഇച്ചിരി ചാർജ് കുറവായിരിക്കും. Thank you.
അപ്പം എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.